സയൻസ് ടുഡേ, ഏറ്റവും പുതിയ ശാസ്ത്ര കണ്ടുപിടുത്തങ്ങൾ. തുമ്മൽ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? തുമ്മലിൻ്റെ നിയന്ത്രണം എവിടെയാണ് തലച്ചോറിൽ കൃത്യമായി കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നു? നമ്മുടെ മൂക്കിൽ എന്തെങ്കിലും നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്തതായ ഒരു സബ്സ്റ്റൻസ്, എന്തെങ്കിലും ഒരു വസ്തു കയറുകയാണെങ്കിൽ തലച്ചോറിലേക്ക് ഉടനെ സംവേദനങ്ങൾ പോവുകയാണ്. തുമ്മി എന്ന് വെച്ചാൽ വളരെ ശക്തിയിൽ വായു പുറത്തേക്ക് വിട്ട് അതിനെ പുറത്തെ ആ വസ്തുവിനെ പുറത്താക്കുക എന്നുള്ളതാണ്. തുമ്മലിൻ്റെ കേന്ദ്രം കൃത്യമായി കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നു. തലച്ചോറിൻ്റെ ഏറ്റവും പുറകിൽ തലച്ചോറിൻ്റെ ബ്രെയിൻ സ്റ്റെം എന്നുള്ള തലച്ചോർ താഴേക്ക് സെറിബെല്ലം എന്ന ഭാഗത്തിന് താഴേക്ക് പോകുന്ന ഭാഗമാണ് ബ്രെയിൻ സ്റ്റെം. ബ്രെയിൻ സ്റ്റെമ്മിലെ ട്രൈജെമിനൽ എന്നൊരു നെർവുണ്ട്, ഒരു വലിയൊരു നെർവ് അവിടുന്ന് പുറപ്പെടുന്നുണ്ട്. ഏകദേശം ആ ഭാഗത്താണ് തുമ്മലിനെ നിയന്ത്രിക്കുന്ന ന്യൂറോണുകൾ എന്ന് കൃത്യമായി കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നു എലികളിൽ നടത്തിയ പരീക്ഷണങ്ങളിലാണ്. അപ്പോൾ തുമ്മൽ നമ്മൾ മൂക്ക് കൊണ്ട് ശ്വാസകോശം കൊണ്ട് ചെയ്യുന്നതാണെങ്കിലും തലച്ചോറിൻ്റെ ഏറ്റവും പുറകിലത്തെ ഒരു ഭാഗമാണ്. കൃത്യമായ ചില ന്യൂറോൺ സംഘങ്ങളാണ് തുമ്മലിനെ നിയന്ത്രിക്കുന്നത്. പുതിയ കണ്ടുപിടുത്തമാണ്. മുടി എങ്ങനെയാണ് വളരുന്നത്? വിത്തുകോശങ്ങളിൽ നിന്നാണ്. ധാരാളം വിത്തുകോശങ്ങളുണ്ട് തലമുടിയെ ഏറ്റവും താഴെ അകത്ത്, ത്വക്കിനകത്ത്, ഹെയർ പാപ്പില അല്ലെങ്കിൽ ഹെയർ ഫോളിക്കിൾ എന്നൊക്കെയുള്ള ഭാഗത്ത് ധാരാളം വിത്തുകോശങ്ങളുണ്ട്. അവയിൽ നിന്നും തലമുടി പൊഴിയുന്നതനുസരിച്ച്, തലമുടി സാധാരണ ഒരു 3 മാസം കഴിയുമ്പോൾ, നമ്മൾ തലമുടി സാധാരണമായി പൊഴിഞ്ഞിട്ട് പുതിയ തലമുടി ഉണ്ടായി വരികയാണ്. അതിൻ്റെ കൃത്യമായ ചരിത്രം കണ്ടുപിടിച്ചിരിക്കുന്നു. ഹെയർ പ്ലാക്കോഡ് എന്നുള്ളതാണ് ആദ്യമായി നിർമ്മിക്കപ്പെടുന്നത്. അത് ത്വക്കിൻ്റെ 2 ലെയർ, എപ്പിഡെർമിസ്, ഡെർമിസ് എന്ന 2 ലെയറുണ്ട്. ആ ലെയറുകളുടെ ഇടയ്ക്കാണ് ഈ പ്ലാക്കോഡ് ആദ്യമായിട്ടുണ്ടാകുന്നത്. ആ പ്ലാക്കോഡ് ഒരു വൃത്താകൃതിയിലുള്ള ഒരു പരന്ന തകിട് പോലെയുള്ള ഒരു വസ്തുവാണ്. താഴേക്ക് പിന്നെ ഒരു ട്യൂബ് പോലെ വളരുകയാണ് ആ പ്ലാക്കോഡ്. അവിടെ ധാരാളം വിത്തുകോശങ്ങളും നിബന്ധിക്കുകയാണ്. അപ്പോൾ ഹെയർ പ്ലാക്കോഡിൽ നിന്നാണ് ഈ ഹെയർ ഫോളിക്കിൾ ഉണ്ടായി വരുന്നതെന്നും അവിടെ നിന്നാണ് തലമുടി ഉണ്ടായി വരുന്നത്. തലമുടി ഇവിടെ കെരാറ്റിൻ നിർമ്മിച്ചെടുത്ത് ഒരു വളരെ കട്ടിയുള്ള ഒരു സാധനമായി മാറ്റി, അതാണ് തലമുടി എന്നുള്ളത്. അതിൽ മെലാനിൻ എന്ന കളറിൻ വെച്ച് തലമുടിക്ക് നിറം കലർത്താനുള്ള മെലാനിൻ എന്ന വസ്തുവും ഉൾച്ചേർക്കുകയാണ്. അപ്പോൾ തലമുടി, ഒരു മുടി എങ്ങനെയാണ് ഉണ്ടായി വരുന്നതിനെക്കുറിച്ച് കൂടുതൽ വിശദമായ അറിവാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഡ്രാഗൺ മാൻ ചൈനയിൽ നിന്ന് കിട്ടിയ ഒരു തലയോട്ടിയാണ് ഡ്രാഗൺ മാൻ. ഒരു പുതിയ ഒരു സ്പീഷീസ് മനുഷ്യനാണെന്നുള്ള അവകാശവാദവുമാണ് നമ്മളുടെ മുൻപിൽ ഈ വാർത്ത എത്തിയത്. പക്ഷേ ഇപ്പോൾ സംശയങ്ങൾ ഉളവായിട്ടുണ്ട്. 196,000 ഇയേഴ്സ് അല്ലെങ്കിൽ ഏകദേശം 200,000 കൊല്ലം മുൻപ് ഉള്ള ഒരു മനുഷ്യൻ്റെ തലയോട്ടിയാണിത്. പക്ഷേ ഡ്രാഗൺ മാൻ ഒരു പ്രത്യേക സ്പീഷീസ് അല്ല. അത് മിക്കവാറും ഡെനിസോവൻസ് എന്ന സ്പീഷീസ്, ഹ്യൂമൻ ഹോമോ സ്പീഷീസ് ആയിരിക്കാനുള്ള സാധ്യത എന്നും ഒരു വാദമുണ്ട്. അല്ലെങ്കിൽ ഡ്രാഗൺ മാൻ നമ്മളോട് ഏറ്റവും ചേർന്നിരിക്കുന്നതാണ്. അവയുടെ ജനിതക പരിശോധനയിൽ നിന്ന് നേരത്തെ തെളിഞ്ഞിട്ടുള്ള ഏകദേശം നിയാണ്ടർത്താലിനെക്കായാലും നമ്മളോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ഒരു സ്പീഷീസാണ് ഡ്രാഗൺ മാൻ എന്നായിരുന്നു അവകാശവാദം. പക്ഷേ അത് നേരത്തെ തന്നെ അറിവുള്ള ഡെനിസോവൻസ് എന്ന സ്പീഷീസ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. ഡ്രാഗൺ മാൻ എന്നാണ് പുതിയ അറിവ്. ഒരു വൻപൻ കണ്ടുപിടുത്തമാണ്. ക്രിസ്പർ ജീൻ എഡിറ്റിംഗ് വഴി അസുഖങ്ങൾ ഭേദമാക്കാം എന്നുള്ളതിലെ പുതിയ ഒരു ടെക്നിക്ക്. രക്തത്തിൽ കുത്തിവെച്ചാൽ മതി നമ്മളുടെ ഉള്ളിലെ ഒരു ജീനിനെ മാറ്റിമറിക്കാം എന്നുള്ളത്. നേരത്തെ ആ കോശങ്ങളിൽ ഒന്നെങ്കിൽ കുത്തിവെപ്പ് വഴിയോ അല്ലെങ്കിൽ കോശങ്ങൾ പുറത്തെടുത്ത് അവയിൽ മാറ്റങ്ങൾ വരുത്താനുള്ള വഴി നമുക്കറിയാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത് രക്തത്തിൽ കുത്തിവെച്ചാൽ മതി എന്നുള്ളതാണ്. ക്രിസ്പർ ജീൻ എഡിറ്റിങ്ങിന് ആവശ്യമായ സാമഗ്രികൾ രക്തത്തിൽ കുത്തിവെച്ചാൽ അവ കോശങ്ങളിൽ ചെന്ന് കണ്ടുപിടിച്ച് നമുക്കാവശ്യമുള്ള അല്ലെങ്കിൽ അത്യാവശ്യമില്ലാത്ത ജീനുകളെ മാറ്റിയെടുക്കാം എന്നുള്ളതാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. വൻപൻ കണ്ടുപിടുത്തമാണ് രക്തത്തിൽ കുത്തിവെക്കുക. അത് അമൈലൈഡോസിസ് എന്ന അസുഖത്തിന് ഒരു ചികിത്സയായിട്ടും ഇപ്പോൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നു.
ലിവർ അല്ലെങ്കിൽ കരൾ നിർമ്മിക്കുന്ന തൈറത്തമീൻ എന്ന ഒരു പ്രത്യേക വസ്തുവാണ് ഈ അസുഖമുണ്ടാക്കുന്നത്. അതിൽ വരുന്ന മ്യൂട്ടേഷനാണ് ഈ അസുഖമുണ്ടാക്കുന്നത്, തൈറത്തിൻ എന്ന്. അപ്പോൾ ഈ തൈറത്തിൻ എന്ന പ്രോട്ടീൻ നിർമ്മിക്കുന്ന ജീനിനെ രക്തത്തിൽ കുത്തിവെച്ച ക്രിസ്പർ വസ്തുക്കൾ കൊണ്ട്, ക്രിസ്പറിൻ്റെ ഒരു ലീഡ് ആർഎൻഎ വേണം, ക്യാസ് എൻസൈം വേണം, ഇവയൊക്കെ കൂടെയുള്ള ഒരു ഒരു പൊതിയിൽ ഒരു ബബിളിൽ കുത്തിവെക്കുകയാണെങ്കിൽ കൃത്യമായി ലിവറിൽ ചെന്ന് ആ ജീനിനെ മാറ്റിയെടുക്കുന്നു, ആ ജീനിനെ കട്ട് ചെയ്ത് മാറ്റിയെടുക്കുന്നു, മുറിച്ച് മാറ്റുന്നു, അതിനുള്ള ഉപായങ്ങൾ കണ്ടുപിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അമൈലോസിസിന് ഒരു ചികിത്സയായി ഇത് മാറിയേക്കാം എന്നുള്ളതാണ് വൻപൻ സാധ്യതകൾ. ക്രിസ്പർ ടെക്നോളജി, ജീൻ എഡിറ്റിംഗ്, ജനറ്റിക് അസുഖങ്ങളുടെ ചികിത്സ, ഇവയിലെല്ലാം ഒത്തൊരുമിച്ചാണ്, ഒന്നിച്ചാണ് വൻപൻ മാറ്റങ്ങൾ വരാൻ പോകുന്നത്. ക്രിസ്പർ ടെക്നോളജി, രക്തത്തിൽ കുത്തിവെച്ച് ജീൻ എഡിറ്റിംഗ് സാധ്യമാണ്. കഴിഞ്ഞ ആഴ്ചത്തെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു വാർത്തയാണിത്. ഒബെസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം, അതിനെതിരെ കുത്തിവെപ്പ് സാധ്യമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. ഒബെസിറ്റി എന്ന് വെച്ചാൽ കൊഴുപ്പ് കൂടുതലാകുകയാണ് ശരീരത്തിൽ. കൊഴുപ്പ് കോശങ്ങളുണ്ട്, ഈ കോശങ്ങളിൽ കൊഴുപ്പ് തിങ്ങി നിറയുകയാണ്, അതിനുവേണ്ടിയുള്ള പ്രത്യേക കോശങ്ങളാണ്. ഈ കൊഴുപ്പ് തിങ്ങി നിറയാൻ ഇവയെ സഹായിക്കുന്നത് രക്തത്തിൽ തന്നെയുള്ള നമ്മുടെ പ്രതിരോധ കോശങ്ങളിലൊന്നായ മൈക്രോഫാജസാണ്. ഈ മൈക്രോഫാജസ് ഇത് ചെയ്യാൻ PDGF എന്നൊരു പ്രോട്ടീൻ്റെ സഹായം ആവശ്യമുണ്ട്. ഈ PDGF എന്ന പ്രോട്ടീനാണ് മൈക്രോഫാജിനെ ഇതിന് പ്രേരിപ്പിക്കുന്നത്. എന്തിന് പ്രേരിപ്പിക്കുന്നത്? കൊഴുപ്പ് കോശങ്ങളിൽ അടിഞ്ഞുകൂടാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ കണ്ടുപിടുത്തം, PDGFനെതിരെ ഒരു ആൻറ്റിബോഡി കുത്തിവെച്ചാൽ ഈ മാക്രോഫാജുകൾ കൊഴുപ്പ് ഡിപ്പോസിറ്റ് ചെയ്യുന്നത് ഉടനടി നിർത്തലാക്കും എന്നുള്ളതാണ്. അപ്പോൾ അമിതവണ്ണത്തിന് ഒരു ഇമ്മ്യൂണോ തെറാപ്പി അല്ലെങ്കിൽ ഒരു വാക്സിൻ അല്ലെങ്കിൽ കുത്തിവെപ്പ് സാധ്യമാണെന്നാണ് തെളിയുന്നത്. ഒബെസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണത്തിന് കാരണമാകുന്ന ഒരുപാട് ജീനുകളുണ്ട്. ആ ജീനുകളെക്കുറിച്ച് കൂടുതൽ അറിവും കിട്ടിയിട്ടുണ്ട് കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ. നമ്മുടെ തലച്ചോറിലെ ഹൈപ്പത്താലമസ് എന്ന ഇടങ്ങളിലുള്ള 12 ജീനുകളാണ് ഇപ്പോൾ കൃത്യമായി കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇത് നേരത്തെ അറിവുള്ളതാണ്, നമ്മുടെ ഒബെസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം അല്ലെങ്കിൽ വെയ്റ്റ് ഗെയിൻ, തൂക്കം കൂടുന്ന ഒരു ഒരു പ്രത്യേകമായിട്ടുള്ള ഫിനോമിനൽ, ഒരു പ്രതിഭാസത്തിന് ജീനുകൾ കാരണമാണ് നേരത്തെ അറിയാം. പക്ഷേ ആ ജീനുകളെക്കുറിച്ച് കൃത്യമായ അറിവുകൾ, മെലനോകോർട്ടിൻ റിസപ്റ്ററാണ് ഒരു ജീൻ, പല ജീനുകളും വിശപ്പ് നിയന്ത്രിക്കാനുള്ള ജീനുകളാണ് അല്ലെങ്കിൽ വിശപ്പ് തോന്നാനുള്ള ജീനുകളാണ്. മറ്റൊന്ന് സാറ്റൈറ്റി അല്ലെങ്കിൽ വയറ് നിറഞ്ഞു എന്ന തോന്നൽ, തൃപ്തിയായി എന്ന തോന്നൽ, അത് ഉളവാക്കാനുള്ള ജീനുകളുണ്ട്. അപ്പോൾ വിശപ്പ് നിയന്ത്രിക്കാനോ വിശപ്പ് ഉണ്ടാക്കാനോ അത് നിയന്ത്രിക്കാനോ വിശപ്പ് ഇല്ലാതാക്കാനോ ഉള്ള പല ജീനുകളാണ് ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും ഹൈപ്പത്താലമസ് എന്നിടത്ത്, വിശപ്പ് നിയന്ത്രണ കേന്ദ്രമാണ് ഹൈപ്പത്താലമസ്, അവിടെയുള്ള 12 ജീനുകൾ ഇതിന് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. വിശപ്പിനെ നിയന്ത്രിക്കുന്ന ജീനുകൾ, ആ ജീനുകളുടെ തെറാപ്പി വഴി അമിതവണ്ണത്തെ നിയന്ത്രിക്കാം എന്നുള്ളതാണ് ഈ കണ്ടുപിടുത്തം കൊണ്ടുള്ള സാധ്യതകൾ. ഡെൽറ്റ വൈറസിനെ കുറിച്ച് നമ്മൾ ആകാംക്ഷഭരിതരാണ് ഇക്കാലത്ത്. ഡെൽറ്റ വൈറസ് വന്നാൽ രക്ഷപ്പെടാൻ എളുപ്പമല്ല എന്നൊരു തെറ്റിദ്ധാരണയുമുണ്ട്. പക്ഷേ ഡെൽറ്റ വൈറസ് അസുഖം തീവ്രതരമാക്കുന്നില്ല എന്നും, പക്ഷേ ഡെൽറ്റ വൈറസ് വളരെ പെട്ടെന്ന് പകരുന്നു എന്നുമാണ് പുതിയ അറിവ്. വളരെ പെട്ടെന്ന് പകരുന്നതാണ്, കാരണം അവ വളരെ പെട്ടെന്നും തീവ്രതരമായും നമ്മുടെ കോശങ്ങൾ പറ്റിപ്പിടിക്കുകയാണ് അവയുടെ സ്പൈക്ക് പ്രോട്ടീൻ ഉപയോഗിച്ച്. ആ സ്പൈക്ക് പ്രോട്ടീൻ മ്യൂട്ടേറ്റ് ചെയ്തിട്ടുണ്ട് ഡെൽറ്റ വൈറസിൽ, അവ വളരെ പെട്ടെന്ന് പകരുന്നു എന്നുള്ളതാണ് ഡെൽറ്റ വൈറസ് കൂടുതൽ മാരകമാകുന്നത്. അതുകൊണ്ടാണ് കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നു, കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അല്ലാതെ ഡെൽറ്റ വൈറസ് കോവിഡ് അസുഖത്തെ തീവ്രതരമാക്കുന്നില്ല എന്നാണ് പുതിയ അറിവ്. മറ്റൊരു അറിവ് കോവിഡ് അസുഖത്തെ സംബന്ധിച്ച് തന്നെയാണ്. കോവിഡ് അസുഖം വന്നവർക്ക് സാധാരണ പ്രതിരോധ ശക്തി ഒരു
കുറഞ്ഞ തോതിൽ നിർമ്മിച്ചെടുക്കപ്പെടുന്നുണ്ട്. പക്ഷേ അവർക്ക് ഒരു ഡോസ് വാക്സിൻ കൊടുത്താൽ, ഒരേ ഒരു ഡോസ് വാക്സിൻ, പ്രത്യേകിച്ചും ഫൈസർ വാക്സിൻ അല്ലെങ്കിൽ മോഡേണ വാക്സിൻ, അവ രണ്ടും RNA വാക്സിനുകളാണ്. ഒരു ഡോസ് വാക്സിൻ കുത്തിവെപ്പും കൂടെ അസുഖം വന്നവർക്ക് കൊടുത്തെങ്കിൽ വളരെ അധികം നമ്മുടെ പ്രതിരോധ ശക്തിയെ ഊർജ്ജസ്വലമാക്കാൻ സാധിക്കും എന്നുള്ളതും ഒരു പുതിയ അറിവാണ്. ഹോമോസാപ്പിയൻസ് മനുഷ്യൻ്റെ പരിണാമത്തെക്കുറിച്ച് വീണ്ടും കൂടുതൽ അറിവ് കിട്ടിയിരിക്കുന്നു. നേരത്തെ ഡ്രാഗൺ മാനിനെക്കുറിച്ച് നമ്മൾ ഇവിടെ പരാമർശിക്കുകയുണ്ടായി. ഇപ്പോൾ കണ്ടുപിടിച്ച ഏകദേശം 200,000 കൊല്ലം മുൻപ് തന്നെ ഹോമോസാപ്പിയൻസ് മറ്റ് ഹോമോസ്പീഷീസുകളുമായി, അല്ലെങ്കിൽ നിയാണ്ടർത്താലുകൾ, ഡെനിസോവൻസ് ഇവയുമായിട്ട് ഇടകലശിയിരുന്നു എന്നുള്ളതാണ് കൃത്യമായി തെളിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ചും മിഡിൽ ഈസ്റ്റ് ഭാഗങ്ങളിൽ ഹോമോസാപ്പിയൻസ് വൻപൻ രീതിയിൽ ഇൻ്റർമിംഗിൾഡ് എന്ന വാക്കാണ് അവർ ഉപയോഗിക്കുന്നത്. മറ്റു ആദിമ മനുഷ്യരുമായിട്ട് ഇൻ്റർമിംഗിൾ ചെയ്തിരുന്നു. നിയാണ്ടർത്താൽ, ഡെനിസോവൻസ് അതുപോലെയുള്ളവയുമായിട്ട് ഇൻ്റർമിംഗിൾ ചെയ്തിരുന്നു. നമുക്കെല്ലാം അവയിൽ നിന്നുള്ള DNA ഉണ്ട് എന്നുള്ളതും കൃത്യമായി അടയാളപ്പെടുത്തിയിരിക്കുന്നു. എന്ന് മാത്രമല്ല, കൃത്യമായ കാലഘട്ടം, മനുഷ്യപരിണാമത്തിലെ കൃത്യമായ ചില കാലഘട്ടങ്ങൾ അടയാളപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പുതിയ അറിവ്. മലേറിയയ്ക്ക് പുതിയ വാക്സിൻ, മലേറിയയ്ക്ക് മറ്റൊരു വാക്സിനെക്കുറിച്ച് നമ്മളിവിടെ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ മറ്റൊരു രീതിയും ഇപ്പോൾ കണ്ടുപിടിച്ചേക്കുന്നു. മലേറിയയ്ക്കുള്ള വളരെ കൃത്യമായി ഫലിക്കുന്ന ഒരു കുത്തിവെപ്പ് കണ്ടുപിടിച്ചിരിക്കുന്നു. അത് മലേറിയ ഉളവാക്കുന്ന പ്ലസ്മോഡിയം വൈവാക്സ് എന്ന സൂക്ഷ്മജീവിയാണ് മലേറിയ ഉണ്ടാക്കുന്നത്. ആ സൂക്ഷ്മജീവിയെ നമ്മളുടെ കരളിൽ കടത്തിവിടുക, ഫലമായിട്ട് നമ്മുടെ ലിവറിൽ ആ സൂക്ഷ്മജീവിയെ കടത്തിവിട്ടാൽ ഉടൻ രക്തത്തിൽ കലർന്ന് നമ്മുടെ പ്രതിരോധ ശക്തി അവിടെ ആവിഷ്കരിക്കപ്പെടുകയാണ്. ആൻറ്റിബോഡി നിർമ്മിച്ചെടുക്കുകയാണ് പ്ലസ്മോഡിയത്തിനെതിരെ. പക്ഷേ ഉടൻ തീവ്രമായി മലേറിയ നമ്മൾക്ക് ബാധിക്കില്ലേ? ചോദ്യമാണ്. ഇല്ല. അതിന് പൈറിമെറ്റമീൻ എന്നൊരു മരുന്ന് ഉടൻ തന്നെ, എന്ന് വെച്ചാൽ ഈ പ്ലസ്മോഡിയം വാക്സിനെ ലിവറിൽ കുത്തിവെച്ച് കഴിഞ്ഞിട്ട് ദിവസങ്ങൾക്കകം ആൻറ്റിബോഡി നിർമ്മിക്കാനുള്ള സമയം കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് ഉടനെ അവയെ ഇല്ലാതെയാക്കുക എന്നുള്ളതാണ്. വളരെ ശക്തിയേറിയ മരുന്നാണ് പൈറിമെത്തമിൻ. അപ്പോൾ പൈറിമെത്തമിൻ കൊടുക്കുക രോഗിക്ക്, അപ്പോൾ ആ പ്ലാസ്മോഡിയം എല്ലാം ഇല്ലാതാകുകയും ചെയ്യുന്നു. പക്ഷേ അതിനകം ശക്തമായ ആൻറ്റിബോഡികൾ, പ്രതിരോധ ശക്തി നമ്മൾ നിർമ്മിച്ചെടുത്തിരിക്കും എന്നുള്ളതാണ് പുതിയ അറിവ്. കോവിഡിനെതിരെയുള്ള ആൻറ്റിബോഡികളിൽ വൻ മാറ്റങ്ങൾ. നാനോബോഡി എന്ന ശക്തിയായി പ്രതികരിക്കുന്ന ആൻറ്റിബോഡികൾ നിർമ്മിക്കാം എന്ന് കണ്ടുപിടിച്ചിരിക്കുന്നു. സാധാരണ ആൻറ്റിബോഡികൾ, നമുക്ക് പ്രതിരോധ ശക്തി നിർമ്മിക്കുന്ന ആൻറ്റിബോഡികൾക്ക് Y ആകൃതിയാണുള്ളത്. ആ Y ആകൃതിയിലുള്ളത് രണ്ട് പ്രോട്ടീൻ ഉണ്ട്, രണ്ട് ചെയിനുകളുണ്ട്. പ്രോട്ടീൻ ഹെവി ചെയിൻ, ലൈറ്റ് ചെയിൻ, രണ്ടെണ്ണം. അതിൽ ഹെവി ചെയിൻ മാത്രം എടുത്തിട്ട് അത് പ്രതിരോധിക്കുന്ന ഒരു പ്രത്യേക ഇടമുണ്ട് ആ പ്രോട്ടീനിലെ. ആ Y ആകൃതിയിലുള്ളതിൻ്റെ അറ്റങ്ങളിൽ, അഗ്രങ്ങളിലാണവ. ആ അഗ്രങ്ങളിൽ കൂടുതൽ മോളിക്യൂൾ കൂട്ടിച്ചേർക്കുക. അപ്പോൾ വളരെ തീവ്രതരമായി അത് പ്രയോഗക്ഷമമാകും. നാനോബോഡി എന്ന് വിളിക്കുന്ന ആൻറ്റിബോഡികൾ നിർമ്മിച്ചെടുക്കപ്പെട്ടിരിക്കുന്നു. അധികം താമസിയാതെ അവ കുത്തിവെക്കാൻ, അല്ലെങ്കിൽ അവ ഉളവാക്കാനുള്ള വിദ്യകളും ഇപ്പോൾ പഠിച്ചെടുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നാനോ ആൻറ്റിബോഡികൾ കോവിഡിനെതിരെ പുതിയ അറിവാണ്. നിയാണ്ടർത്താൽ മനുഷ്യർക്ക് ജലദോഷം വന്നിരുന്നുവോ? വന്നിരുന്നു എന്നാണ് അറിവ്. അക്കാലത്തും ഫ്ലൂ വൈറസുകൾ, പ്രത്യേകിച്ചും അഡനോ വൈറസുകൾ ധാരാളം ഉണ്ടായിരുന്നു എന്നാണ് പുതിയ കണ്ടുപിടുത്തം. നിയാണ്ടർത്താൽ ഫോസിലുകളിൽ നിന്ന് ഈ വൈറസിൻ്റെ സീക്വൻസുകൾ, ന്യൂക്ലിയോടൈഡുകൾ കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അക്കാലത്ത് തന്നെ ജലദോഷവും ഫ്ലൂവും ഉളവാക്കുന്ന വൈറസുകൾ ഇവയെ അവരെ ബാധിച്ചിരുന്നു എന്ന് കൃത്യമായി നമ്മൾക്കിപ്പോൾ അറിവുണ്ട്. അപ്പോൾ ഈ വൈറസുകൾ ഇന്നും ഇന്നലെയും നമ്മളിൽ വന്ന് കയറിയതല്ല. ആയിരമായിരം കൊല്ലങ്ങൾക്ക് മുൻപ് നമ്മോടൊപ്പം ഉണ്ടായിരുന്നവയാണ് ഇത്തരം
വൈറസുകൾ. ആൺകടൽ കുതിര, സീ ഹോഴ്സ് എന്ന് നമ്മൾ വിളിക്കും. ഒരു ഏകദേശം കുതിരയുടെ ആകൃതിയിലുള്ള മീനാണ് സീ ഹോഴ്സ്. ആണുങ്ങൾ ഗർഭം ധരിക്കും, പല ആണുങ്ങളുമാണ് ഗർഭം ധരിക്കുന്നത്. ഗർഭം ധരിച്ച് കുഞ്ഞുങ്ങളെ പ്രസവിക്കുകയും ചെയ്യും ആണുങ്ങൾ. എന്ത് എങ്ങനെയാണ് അവർക്കത് സാധിക്കുന്നത് എന്ന് വെച്ചാൽ, സാധാരണ മുട്ട പുറകിൽ ശരീരത്തിന് പുറത്ത് കൊണ്ട് നടക്കുന്ന പല മീനുകളുമുണ്ട്, ആണുങ്ങൾ തന്നെ, ആൺമീനുകൾ തന്നെ, ശരീരത്തിനുള്ളിലല്ല. ശരീരത്തിനുള്ളിൽ ഈ മുട്ടകൾ കടന്നാൽ സാധാരണ പ്രതിരോധശക്തി, നമ്മളുടെ ഇമ്മ്യൂണിറ്റി അവയെ പുറന്തള്ളുകയാണ് പതിവ്. ഗർഭകാലത്ത് മനുഷ്യരിലും ഇമ്മ്യൂണിറ്റി വളരെ കുറയുകയാണ്. മനുഷ്യ നമ്മളുടെ ഗർഭിണികൾക്ക് ഇമ്മ്യൂണിറ്റി വളരെ കുറയുകയാണ്. കാരണം ഇമ്മ്യൂണിറ്റി കൂടിയാൽ അത് ഗർഭസ്ഥ ശിശുവിനെ പുറന്തള്ളും. അതുതന്നെ മീനുകളിലും ഇത് തന്നെ പ്രാവർത്തികമാകുന്നുണ്ട്. അപ്പോൾ ഈ ആൺ സീഹോഴ്സുകളിൽ MHC എന്നൊരു മേജർ ഹിസ്റ്റോ കമ്പാറ്റബിലിറ്റി ആൻറ്റിജൻ എന്ന് പറയും. അതാണ് പുറത്തുനിന്നുള്ള കോശങ്ങളെ, പുറത്തുനിന്നുള്ള പ്രോട്ടീനുകളെ കണ്ടുപിടിക്കുന്നത്. ഈ ആൺ സീഹോഴ്സ് മീനുകളിൽ ഈ MHC പ്രോട്ടീൻ്റെ അളവ് വളരെ കുറവാണ്. അവ മുട്ടകളെ പുറന്തള്ളുന്നില്ല എന്നുള്ളതാണ് ഈ ആണുങ്ങൾക്ക് ഗർഭം ധരിക്കാനുള്ള പ്രാപ്തി നേടിക്കൊടുക്കുന്നത്. അപ്പോൾ MHC പ്രോട്ടീൻ്റെ കുറവാണ് അവയ്ക്ക് മുട്ട ഉള്ളിൽ കൊണ്ട് നടന്ന് ആ പിന്നീട് മുട്ട വിരിഞ്ഞു കഴിഞ്ഞവയെ പ്രസവിക്കാനും സാധ്യമാക്കുന്നത്. ആണുങ്ങൾക്ക് പ്രസവിക്കാൻ സാധ്യമാണ്. ആൻറ്റിബോഡി പ്രതിരോധശക്തി സ്വല്പമൊന്ന് കുറച്ചാൽ മതി എന്നുള്ളതാണ് മീനുകളുടെ ഈ പഠനത്തിൽ നിന്ന് തെളിയുന്നത്. നിയന്ത്രത്താലുകൾക്ക് ജലദോഷം വന്നിരുന്നു, നമ്മൾ ഇപ്പോൾ തന്നെ പറഞ്ഞു കഴിഞ്ഞതാണ്. പ്ലേഗ് നമ്മളിലുണ്ടായിരുന്നു 5000 കൊല്ലം മുൻപ് തന്നെ. 5000 കൊല്ലം മുൻപുള്ള ചില എല്ലുകൾ കിട്ടിയിട്ടുണ്ട് മനുഷ്യരുടെ. അവയിൽ പലതിലും പ്ലേഗ് വൈറസിൻ്റെ ന്യൂക്ലിയോടൈഡുകൾ, സീക്വൻസുകൾ കണ്ടുപിടിച്ചിരിക്കുന്നു. അപ്പോൾ വളരെ മുൻപ് തന്നെ പ്ലേഗ് ഇവിടെ 1000 കൊല്ലങ്ങൾക്ക് മുൻപ് തന്നെ നമ്മളുടെ ഇടയ്ക്ക് പ്ലേഗ് പ്രാവർത്തികമായിരുന്നു, വളരെ സാധാരണമായിരുന്നു എന്നാണ് ഇത് തെളിയിക്കുന്നത്. അപ്പോൾ വൈറസുകളും അതുപോലത്തെ സൂക്ഷ്മജീവികളും നമ്മളിൽ പണ്ടേക്ക് പണ്ടേ നമ്മോടൊപ്പം ഉണ്ടായിരുന്നു, നമ്മളിൽ ബാധ കയറിയിരുന്നു എന്നുള്ളതാണ് ഇത് തെളിയുന്നത്. കൂടുതൽ ശാസ്ത്രവിശേഷങ്ങളുമായി ഉടൻ കാണാം. സയൻസ് ടുഡേ.